നമ്മളിപ്പോൾ വന്നിരിക്കണേ ഊട്ടി ബസ് സ്റ്റാൻഡിലാട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ കൂടുതൽ ടു ഊട്ടി വരുന്ന ഒരു ബസ് യാത്രേനും. അപ്പോൾ ആ യാത്ര നമ്മൾ ഏകദേശം 8:30 പുറപ്പെട്ട് ഒരു 10:30 ആയപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്ന്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഞാൻ തേരാപ്പാറ നടക്കുന്നതാണ്. ഇത് ഊട്ടി നമുക്കിവിടെ ടാക്സികൾക്ക് വേണ്ട, ടാക്സി അല്ല ഓട്ടോറിക്ഷയ്ക്ക് വേണ്ട. ഇവിടുത്തെ മെയിനായിട്ടുള്ള ഓരോ സ്പോട്ടിക്കില്ല ഫിക്സഡ് റേറ്റ് ഇട്ടിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് അതിൽ നോക്കിയിട്ട് ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകാം. ആരും പറ്റിക്കൊന്നുമില്ല, കറക്റ്റ് ഫിക്സഡ് റേറ്റ് ഉണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡൻ അങ്ങോട്ട്, പിന്നെ മൈസൂർ ഇങ്ങോട്ട്, ബോട്ട് ഹൗസ് ഇങ്ങോട്ട്. ആ ഫ്ലാഗ് കാണില്ലേ അവിടെ ഉണ്ട് നമ്മളെ ഊട്ടി റെയിൽവേ സ്റ്റേഷന്. നമുക്ക് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ ഒന്ന് പോയിട്ട് വരാം. വേണം എന്താ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൊരു എൻട്രൻസ് ആവുന്നത്. ഇതിൽ പോയാലും അവിടെ ഉണ്ട് എൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, നമ്മളങ്ങനെ കാണുന്നതൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെ പോവാം. ഒരു 2, 3, 4 എപ്പിസോഡ് എടുക്കണം. എന്നാൽ പിന്നെ ആഴ്ചക്കൊരു 2 വീഡിയോ വെച്ചെങ്കിലും ഇടാമല്ലോ. ഞാനിപ്പോൾ നല്ല ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോസ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഞായറാഴ്ചയും ഓരോ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും മാക്സിമം നമ്മൾ ചെയ്യണം. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ ഉണ്ട് ഇറങ്ങണം എല്ലാ ഞായറാഴ്ചയും. നമ്മൾ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ നേരെ ചുവട്ടിലെത്തിട്ടോ. ഇവിടെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ഈ ക്യാൻറ്റീന് പെയിൻറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നുണ്ടോ. നമ്മളെ ഊട്ടിയിലെ മെയിനായിട്ടുള്ളൊരു ട്രൈബ്സാണ് തോട. അവർ വീടിൻ്റെ ഒരു സ്ട്രക്ചറിൽ പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ വന്നല്ലോ. വലുതൊന്നുമല്ല, ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇല്ല, എൻ്റെ ആണിത് ഇവിടെ വന്നിട്ട്. ഈ താഴത്തേക്ക് അങ്ങനെ കുന്നൂർ, കോയമ്പത്തൂർ, അങ്ങനെ മേട്ടുപ്പാളയം. പഴയ പുരാതന ഒരു ട്രെയിനിൻ്റെ ഒരു അവശിഷ്ടമല്ല ഇപ്പോഴും ഉണ്ട് കേട്ടോ. എൻജിനും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഐ ലവ് ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ വെച്ചിരിക്കണേ. അവിടെ നിന്ന് പോയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. ആരുമില്ല കേട്ടോ, ഫുൾ കാലിയായി കിടക്കുകയാണ്. അതായത് ഇവിടെ കേരളക്കാരുണ്ട് തോന്നുന്നു. എവിടെ പോവാ? കുന്നൂരോ? അത് മേട്ടുപ്പാളയം മുള്ള. മേട്ടുപ്പാളയം തന്നെ എങ്ങനെ കിട്ടുമെന്നല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാണ്. ഇവിടുന്നില്ല, ഇവിടുന്ന് അങ്ങോട്ടില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കാനാണ്. അപ്പോൾ ഇനി എങ്ങനെ ഇവിടുന്ന് ടാക്സി അങ്ങോട്ട് പോയിട്ട് ഇടുന്നുണ്ട്? ഇവിടെ അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല. ഓൺലൈൻ ബുക്കിംഗ് തന്നെ. താഴെ സ്റ്റീം എഞ്ചിന് താഴേക്കല്ലേ ഉള്ളൂ, മേട്ടുപ്പാളയത്ത് കുന്നൂർ വരെ. ഇത് ഡീസൽ എഞ്ചിനൊക്കെ വരാം. നിങ്ങളെവിടെ നാട്ടിൽ? വയനാടാ? അപ്പോൾ നമ്മളെ നാടിനുള്ളൂ. ഞാൻ കൂടുതൽ വരുന്നത് ഇവിടുത്തെ. ആണോ? ശരി, കാണാം. ഇതാണ്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ്. ഇവിടുന്ന് അങ്ങോട്ടില്ല, എൻജിൻ പോയി തിരിച്ചു വരും. ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ, ഒരു വയനാട്ടിലല്ലേ, നമ്മളെ അയൽനാട്ടുകാരനെയല്ലോ. ഇതിൽ ഇവിടുന്ന് അങ്ങോട്ട് ട്രെയിൻ ഇല്ലല്ലോ. അപ്പം കുന്നൂർ ടു ഊട്ടിക്ക് ഇവിടുന്ന് ടാക്സി വിളിച്ച് പോയിട്ട് ഇവിടുന്ന് വരാനുള്ള പ്ലാനിലാണ് ഓലവിടെ ഇരിക്കുന്നത്. ആ ഓ, മേട്ടുപ്പാളയത്ത് കുന്നൂർ വരെ സ്റ്റീം എഞ്ചിനാണ്. അതിൻ്റെ ഒരു ഭാഗം തോന്നുന്നുണ്ട്. പണ്ടത്തെ ട്രെയിൻ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ടൈമിങ് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല.
പിന്നെ പോലും പറഞ്ഞത് ഇപ്പം നീലഗിരിക്ക് കൊറോണ ചെക്കിംഗ് ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. ഈ പാസ് മാത്രം മതിയാണ്. ഇപ്പോൾ ഒരാഴ്ച മാത്രമേ ഉള്ളൂ ഇപ്പം കൊറോണ ചെക്കിംഗ് ഒക്കെ വേണ്ടീന് കേട്ടോ. ഇപ്പോൾ ഈ പാസ് മാത്രം മതിയല്ലോ. അതുപോലെ ഈ പാസ് മാത്രം ഇട്ട് വന്നതാണ്. അതിൻ്റെ ഫ്രണ്ടേജ് സ്റ്റീം എഞ്ചിനാട്ടോ. സ്റ്റീം എഞ്ചിൻ തന്നെ തോന്നണേ. ഒരു സ്പോട്ട് കണ്ടോ, അതിൽ ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പറായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലത്ത്. നമുക്ക് ഇനി ഇവിടുന്ന് പുറത്ത് പോകാം. നമുക്ക് റെയിൽവേൻ്റെ ടൈമൊന്ന് അന്വേഷിച്ച് നോക്കാം. ഇവിടെ ഒരു ഹെറിറ്റേജ് മ്യൂസിയം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഇത് പണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഉപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. പണ്ടത്തെ ഓരോ സാധനങ്ങളാണ്. പോസ്റ്റ് ലാമ്പ്, സിഗ്നൽ ലാമ്പൊക്കെ നോക്കി. ഓ, പണ്ടത്തെ ഒരു ക്ലോക്ക്, കാന്തലുകളൊക്കെ. ടിക്കറ്റ് ഡേറ്റിംഗ് മെഷീൻ, ടിക്കറ്റ് ട്യൂബ്. ഇതൊക്കെ ഇവിടെ ഓടിയുന്ന ട്രെയിനാട്ടോ. 1962, 68, 1910, 23. അപ്പോഴത്തെ സ്റ്റേഷൻ മാസ്റ്റർ ആണത്. ഈ ഒരു വീഡിയോ നമ്മളെ ബസ് സ്റ്റാൻഡ് ടു റെയിൽവേ സ്റ്റേഷൻ മാത്രം ഇടേണ്ടിയിരുന്നാവും. എത്ര സമയം എത്ര മിനിറ്റ് ആയി എന്നറിയില്ല. ഇതവിടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഇത് റേറ്റും കാര്യങ്ങളും. ലൗഡേൽക്ക് 60, 80, 85. ഡെയിലി ആകെ 4 ട്രെയിനുള്ളൂ കേട്ടോ. 9, 12, 14, 17, 17. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പോയിട്ട് ചെറുതായിട്ട് രാവിലെ എന്തെങ്കിലും കഴിക്കാം. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലാണ്. അവിടെ എന്തല്ലേ നോക്കാം. ചെറിയ ഹോട്ടലാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒന്നും കുഴപ്പമില്ല. നമ്മൾ ഒരു നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ റോസ്റ്റ് വന്നു കേട്ടോ. കഴിച്ചു നോക്കാം. പ്ലേറ്റിൽ നിന്നൊക്കെ പുറത്ത് പോയിട്ടുണ്ടല്ലോ. വീണ്ടും കോപ്പറേറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് തിന്ന് കഴിഞ്ഞിട്ട് കാണാം. കുഴപ്പമില്ലെന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. നമ്മൾ രാവിലെ തന്നെ ദോശ കഴിച്ച് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് മാർക്കറ്റിൻ്റെ ഉള്ളിലൊന്ന് പോയേക്കാം. തണുപ്പുണ്ടെങ്കിലും വെയിലിൻ്റെ ചൂടും കൊണ്ട് തണുപ്പൊന്നും അറിയണില്ല. ഇവിടെ ഉച്ചയ്ക്ക് നല്ല ചൂടായി കയറാം. ഇവിടുത്തെ വെയിലിന് ഒരു പ്രത്യേകത ഉണ്ട്. തണുപ്പ് പോലെ തന്നെ ഉച്ചക്കത്തെ വെയിലിന് നല്ല ചൂടായി കയറാം. ഊട്ടി ബർക്കികളുണ്ട് ഇതിൽ. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പം മലയാളീസ് കണ്ടാൽ എന്തായാലും നോക്കും. ബാക്കിയുള്ള
ആൾക്കാരൊന്നും മൈൻഡ് ആക്കൂല. മലയാളീസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മളെ പിടിച്ചു. എല്ലാത്തിനും റേറ്റ് അതിന് തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ. ചിലയിടത്തുനിന്ന് ഫിക്സഡ് റേറ്റ് അല്ലേ കയറാം, ചിലതൊക്കെ ഫിക്സഡ് ആണ്. തിരക്കായി വരുന്നു കേട്ടോ. രാവിലെ ഏകദേശം എത്രയായി? ആ രാവിലെ അല്ല 11:30 എന്നാലും ഒരു രാവിലത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. വലിയ തിരക്കൊന്നുമില്ല. നമുക്കൊരു കോട്ട് നോക്കി നോക്കാം ഏകദേശം എത്ര റേറ്റ് ആവും. கேமரா vlogging man, business man. எப்படி இது கேமரா இது? இதா தெரியுதா? ஹாய் நீங்க எடுக்க உங்களுக்கு வேணுமா? நான் கடை ஃபேமஸ் பண்ணிடலாம். கடை என்னது? ഊട്ടി ഷോപ്പ് നീൽഗിരിയാ? നീൽഗിരിയിലെ പാടന്തുറ. ഗൂഡല്ലൂർ പാടന്തുറയാ? ഗൂഡല്ലൂർ. പാടന്തുറ. പാടന്തുറക്കാരൻ நம்ம ஆளுக்குறாரு எங்க? പാടന്തുറ ആരോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടോ മുമ്പ്? ഏതാ എന്ത് ഷോപ്പാ? കാക്കേ ഇതിന് 100 ഷോട്ടറിന്. പാടന്തറ എവിടെ? ചെമ്പാലേ? ആ இங்க பாருங்க, நீங்க பேசுறதெல்லாம் இங்க இருக்கடா. மந்தலாயா செம்பால அங்க இருந்து எவ்வளவு தூரம்? கொஞ்சம் தான் இருக்கு, பக்கம் தான். எவ்வளோ வருதுண்ணா கோட்டைக்கெல்லாம்? ഞാൻ 3 കിലോമീറ്റർ തന്നെ ചെമ്പാല. உங்க ஊருக்கார தான். மனசிலாயா? മനസ്സിലായി. அப்போ தமிழ்ல பேசிட்டு இருக்கீங்க? அங்கே தமிழ் தான். தமிழ்ல இதில் என்ன இருக்கு? தமிழ் தான். கூடலூர்ல தமிழ் தானே. நீங்க மலையாளி இல்லையா? ഇല്ല ഞാൻ മിക്സ് தான். என்ன எவ்வளோ வருதுண்ணா கோட்டைக்கெல்லாம்? எவ்வளோ வருது இதுக்கெல்லாம்? இதெல்லாம் 500, 600, 300, 400. அவ்வளோ வாங்கிட்டான். நம்ம போய் விடுவோமாக்கா? சரிண்ணா. பேர் என்னங்களு? കബീർ. കബീർ. അണ്ണൻ്റെ പേരോ? എൻ്റെ പേര് സുലൈമാൻ കാക്ക. സുലൈമാൻ കാക്ക? കാക്ക ഊർക്കാ നിങ്ങളെ? ഇതൊക്കെ എவ்வளோண்ணா? 1300. ഫിക്സഡ് റേറ്റാ? അഡ്ജസ്റ്റ് എவ்வளோண்ணா? 300. 300 rupees எவ்வளோண்ணா? 1300, 10% discount. ஓ அப்படியா? நல்ல ரேட். அம்மு காக்கா அந்த மாதிரி காக்கா சிஸ்டம் எல்லாம் இருக்கு, கேட்டு பாரு. உனக்கு தெரியுது இல்லை? റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിക്ക് നല്ല റേറ്റ് ഉണ്ട്. ഉങ്ക വീട് എങ്കേണോ? അങ്ങനെയാ? മലരെ ഇല്ല. ശരിയാണോ? ഓക്കെ ബൈ ഫ്രണ്ട്. കസ്റ്റമേഴ്സ് ഒന്നുമില്ല കേട്ടോ. വേണ്ട, ഫുള്ള് കാലി കിടക്കുക. കുറച്ച് ആൾക്കാരുണ്ട്. ഇതിനപ്പുറത്താണ് കുതിരപ്പന്തയൊക്കെ നടത്തൂലേ, ഹോഴ്സ് റേസിങ്ങിൻ്റെ ട്രാക്കാണ് കേട്ടോ ഇതിനപ്പുറത്ത്. കടക്കെ തുറക്കണുള്ളൂ, 12 മണിയാവാനായി. ഇവിടെ അങ്ങനെയാണ്, നേരം വെളുത്ത് വരണ്ടേ. അതേപോലെ നേരത്തെ ക്ലോസ് ആക്കും ചെയ്യും. മാക്സിമം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഊട്ടി ക്ലോസ് ആകും. 10-11 മണി.
പറയുന്ന വോയിസ് ക്ലിയർ ആയിട്ട് കേൾക്കണ്ടെന്ന് അറിയില്ല കേട്ടോ. മാസ്ക് ഇട്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ പതുക്കെ പറയുന്നതും പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ പാടെ കൂട്ടിയിട്ട് ഞാൻ പറയുന്നത് എത്ര ക്ലിയർ ആയിട്ട് കേൾക്കുന്ന അറിയില്ല. ഇമാതിരി അള്ളികളുണ്ടാവും. നിങ്ങൾ മാർക്കറ്റിൽ വന്നിട്ടോ, ഇങ്ങനെ ഉള്ളിക്ക് ഒരുപാട് പോക്കറ്റിൽ ഇഷ്ടംപോലെ മാർക്കറ്റ് കാണും. മുളക് ഉണ്ടോ, വെറൈറ്റി മുളകുകൾ, പരിപ്പ് വർഗ്ഗങ്ങൾ. എങ്ങനെ ഷോപ്പ് ഇവിടെയൊക്കെ കുറേ അടച്ചിട്ടൊക്കെയാണല്ലോ. നല്ല സ്മെല്ല് കേട്ടോ. ഓ, ഇതാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ നമ്മൾ ടൂറിസ്റ്റായി വരുമ്പോൾ നമുക്ക് മാക്സിമം ആരും ഈ ഒരു മാർക്കറ്റിൽ വരലില്ല. നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് തന്നെ 2-3 മാർക്കറ്റ് ഉണ്ട്. എല്ലാവരും അവിടെ വന്നിട്ട് പോലെ. ഇതാണ് ഇവിടുത്തെ ആൾക്കാരെ മാർക്കറ്റ് കേട്ടോ. മറ്റേതൊക്കെ ടൂറിസ്റ്റാർക്ക് വേണ്ടിയുള്ള മാർക്കറ്റ്. ഇത് പൊതുവെ ഇവിടുത്തെ ആൾക്കാരാണ് കൂടുതൽ ഇവിടെ വരല്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് മാർക്കറ്റിൻ്റെ നടുക്കായിട്ട്. വാട ഈ സംഭവം കണ്ടോ, ഇത് അമ്പലത്തിലെ ഓരോ സംഭവങ്ങളാട്ടോ. അസ്സലാമു അലൈക്കും. അമ്പലത്തിലെ സാധനങ്ങൾ കൊടുക്കുന്ന ആളെ ഉണ്ടോ? മെയിൻ പേരെന്നാണ്? ഫക്കീർ മുഹമ്മദ് കണ്ടോ. അമ്പലത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടക്കാരനെ കണ്ടേ. ഇതാണ് നമ്മളെ നാട്. ഗൂഡല്ലൂർ. ഇത് യൂട്യൂബിലെ പോട്ടിട്ടുണ്ട്. ഇത് என்ன பொருள் இருக்கு? ஃபுல்லு அம்பலத்தோட தான் பூஜைக்கு உள்ளது இருக்குது. பச்சை மருந்தும் இருக்குது எல்லாமே. ஆளினால் எல்லாத்துக்கும். நீங்கள் ഗുള്ളൂർ ഞാൻ ചുമ്മാ പാക്ക് വന്നത് വീട്ടിൽ. இந்த ஸ்ட்ரீட் எல்லாம் சரி மார்க்கெட் எல்லாம் யூடியூப்ல போட்டு. மொபைல் இருக்கா? இருக்கு. சப்ஸ்கிரைப் பண்ணுங்க. என்ன இது ஓப்பன் பண்ண காமிக்கிறேன். പോട്ടെ ബൈ. പോട്ടെ. ആ കുറേ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തലങ്ങും ഓരോ കള്ളി ഉള്ളേരിയ മൊത്തം ഷോപ്പുകളാണ്. പിന്നെ ഓരോ ഷോപ്പിന് മുമ്പ് കൂടെ പോകുമ്പോൾ അതുപോലെ ആ കർപ്പൂര കത്തിച്ച് സ്മെല്ലില്ലേ, അതുണ്ട് ഈ ഒരു ഉള്ളേരിയ കൂടെ മെയിനായിട്ട്. നല്ല സ്മെല്ലാണ്. പിന്നെ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല്, അത് തമിഴ്നാട് മാതിരി ഗ്രാമങ്ങളുടെ ഓരോ ഇതിലൊക്കെ വരുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു സ്മെല്ല് കിട്ടും. പേപ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ. ഇതിങ്ങനെ ഇങ്ങോട്ടുണ്ട്. നമ്മളൊന്നും പർച്ചേസ് ഒന്നും ആക്കില്ല കേട്ടോ. നമ്മൾ ഒരു ബൊട്ടാണിക്കലിൻ്റെ അവിടെ പോയിട്ട് 2 കീ ചെയിൻ പർച്ചേസ് ആക്കണം. ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണത് നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് ഇടാം. ഓ, നമ്മൾ നേരെ പച്ചക്കറി മാർക്കറ്റിലെത്തി കേട്ടോ. മുട്ട, പച്ചക്കറി, അവിടെ ഹോട്ടല്, ഒക്കെ നല്ല ഫ്രഷ് പച്ചക്കറി കേട്ടോ. റേറ്റ് ചോദിച്ചു നോക്കാം നമുക്ക്, റേറ്റ് എങ്ങനെയാണെന്നൊക്കെ.
ഈ മാർക്കറ്റിലെ പ്രത്യേകത മെയിനായിട്ട് ഇവിടുത്തെ പച്ചക്കറിയൊക്കെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കേട്ടോ, ഊട്ടി സാധനങ്ങൾ തന്നെ കയറാം. പൂളൊക്കെ ഉണ്ട്. ഇരുപതാ ഉള്ളി 40, തക്കാളി 20, ഉള്ളി 40, റേഞ്ചൊക്കെ. ഒരു ഷോപ്പാട്ടോ. ഓ, ഇവിടെ കിഴങ്ങിന് 3 കിലോ 100. ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ. കഴിഞ്ഞോ? ചക്കരയൊക്കെ ഉണ്ടോ? കരിപ്പെട്ടിയാ? ഇതെല്ലാം കരിപ്പെട്ടി. അതിനൊക്കെ ഒരു ഷോപ്പ് ഇല്ല കേട്ടോ. ഇതിലങ്ങോട്ടൊക്കെ ഉണ്ട്. പഴം, ഫ്രൂട്ട്സ്. ഇവിടെ അങ്ങോട്ട് ഫ്രൂട്ട്സ് കടകളാണ്. നല്ല സ്മെല്ല്. ഇവിടെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? ഓ, പൂക്കടാളെടുത്തെത്തിട്ടോ. ഇതിൽ നടക്കുമ്പോൾ അടിപൊളി സ്മെല്ലേക്കാണ്. ക്യാമറ കാണുമ്പോൾ ലുക്ക് മാസ്ക് പൊക്കി വെക്കുക. കുഞ്ചു വരച്ചില്ല. കുറെ ആയില്ലേ നമ്മള് വീഡിയോ കണ്ട് ചിലപ്പോൾ ബോറടിക്കണ്ടാവും. എന്താ വെച്ചാൽ നമ്മളൊന്നും കാര്യത്തൊന്നും പറയില്ലല്ലോ. നമുക്ക് കാഴ്ചകൾ കണ്ട് അങ്ങനെ പോകാം, അത്രേ ഉള്ളൂ. ഇറച്ചി മാർക്കറ്റിൽ വന്നു കേട്ടോ. ഇവിടെ ബീഫുണ്ടോ നോക്കാം. ഫുള്ള് ചിക്കനും ഇതൊക്കെ മട്ടനാട്ടോ. ബീഫില്ലേ? ഓ, മട്ടൻ്റെ കളി കേട്ടോ ഇത്. ഒരു നല്ലോണം മട്ടൻ കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ചിക്കനൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിവിടെ അതിൻ്റെ തൊലി കളയില്ലേ, ഇതിൽ തുവല് മാത്രമേ കളഞ്ഞിട്ടുണ്ടാവുള്ളൂ. മുയൽ, ನನಗೆ ಬೀಫ್ ಕಿಡಕದ ಹಂಗೆ ಇಡ್ಕ ಹಾಂ ചെമ്മരിയാട്. അത് ബീഫ് കാട ഉണ്ട് സംഭവം. ഇതിനുള്ളു കൂടെ മീൻ, ഓ ഈ കിളിയാണ് നോക്കിയാ. അടക്കി യൂട്യൂബിലെ പോട്ടു. യൂട്യൂബിലെ പോട്ടു. கேமரா அதெல்லாம் போடுவோம். சேனல் இருக்கு. ஆஹா, ബീഫ് മാർക്കറ്റിലെത്തിട്ടോ. ഫുള്ള് ബീഫാണ്. ഇവിടെ ബീഫിന് 300 രൂപ കിലോ. നല്ല അടിപൊളി ബീഫാണ്.
നല്ല അടിപൊളി ബീഫ് കേട്ടോ. കിലോ 300. നമ്മളടുത്ത് സെയിം റേറ്റ് ആണ്. നമ്മളവിടെ 280. കേരളത്തൊക്കെ 240 ഉള്ളു. ഇവിടെ 300. പക്ഷെ ഇവിടുത്തെ ബീഫിന് അടിപൊളി ബീഫേ കയറട്ടോ. നല്ല ചുവന്ന ഇറച്ചി. ഇപ്പൊ എവിടെ വന്നിപ്പോ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരിക. നമ്മളിപ്പോ എങ്ങനെ പുറത്ത് ചേട്ടാ പോയിക്കോട്ടെ. ചിലവരെ കന്തം പൊട്ട് നോക്കണ്ട് ഇതെന്താ സംഭവം. ഇത്ര പോകുന്ന സാധനല്ലേ, ക്യാമറയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂല. നമ്മളിപ്പോ അതായിട്ട് റോഡ് പോണേ. അപ്പുറത്തേക്ക് ഉണക്കമീൻ്റെ സംഭവങ്ങളാണ്. ആ മാർക്കറ്റിൽ കണ്ടില്ലേ, നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓ ഇവിടെ പാർട്ടിൻ്റെ പരിപാടി. ഇവിടെ ഇലക്ഷൻ ആയി തുടങ്ങിയില്ലേ. ഇവിടെ എന്താ പാർട്ടിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടുത്തെ പാർട്ടി പരിപാടിക്കൊക്കെ മെയിനായിട്ട് ഇങ്ങനത്തെ ബാൻഡുകളുണ്ടാവും കേട്ടോ.